സോ നമ്മുടെ മുമ്പിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുതിയൊരു ഇലക്ട്രിക് മോട്ടോർ ബൈക്കാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഹാസ് എ മാനുവൽ ഗിയർ ബോക്സ്. ഇതുവരെ വേറൊരു വണ്ടിയിലും ഒരു മാനുവൽ ഗിയർ ബോക്സ് ഉള്ള ഒരു ഇലക്ട്രിക് ബൈക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സോ ദിസ് ഈസ് ഇന്ത്യാസ് ഫസ്റ്റ് ഇലക്ട്രിക് മോട്ടോർ ബൈക്ക് വിച്ച് ഇസ് എ ബ്രാൻഡ് കോൾഡ് മാറ്റ എറ എന്നാണ് ഈ വണ്ടിയുടെ പേര് വരുന്നത്. ദിസ് ഇസ് എ ഫുള്ളി ഇലക്ട്രിക് ബൈക്ക്. കണ്ടു കഴിഞ്ഞാൽ ഒരു ICE എൻജിൻ ഫീലാണ് തരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയേക്കാണ്. ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ റിവ്യൂ. അധികം ഫീച്ചേഴ്സും കുറേ അധികം പ്രത്യേകതകളും ഉള്ള ഒരു വണ്ടിയാണ്. ഇത് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഒരു ICE എൻജിൻ്റെ ലുക്ക് ആയത് തന്നെയാണ് എന്നെ ഏറ്റവും വലിയ അട്രാക്റ്റ് ചെയ്തത്. പിന്നെ കാണാനാണെങ്കിലും ഓരോ ആംഗിൾസും കട്ട്സും എല്ലാം ഭംഗിയുള്ള ഫീലാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ദിസ് കംസ് വിത്ത് ABS. സാധാരണ നമുക്ക് ഇലക്ട്രിക് സെഗ്മെൻറ്റിലേക്ക് നോക്കുമ്പം ABS അങ്ങനെ മിസ്സിങ് ഔട്ട് ആവുന്ന ഒരു സേഫ്റ്റി ഫീച്ചറാണ്. ബട്ട് ദിസ് വൺ ഹാസ് സിംഗിൾ ചാനൽ ABS. പക്ഷേ രണ്ട് നമ്മുടെ റെയറിലേക്കും സെൻസർ പോയിട്ടുണ്ട്, വിച്ച് ഇസ് എ വെരി ഗുഡ് സേഫ്റ്റി ഫീച്ചർ. വണ്ടി ഇരിക്കുന്ന എർഗണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലാക്സ്ഡ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. നമുക്ക് ഡെയിലി കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് 5 amp ചാർജറാണ്. 5 amp ചാർജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലഗ് ഇൻ ചെയ്യാം. നമ്മുടെ റൂമിലോ നമുക്ക് എവിടെ വേണമെങ്കിലും വണ്ടി എത്തിച്ചാൽ മതി, നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വേണമെങ്കിൽ ഒരു ലോങ് ടൂസിനൊക്കെ എടുക്കാൻ കഴിയും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒറ്റ ചാർജിൽ അറൗണ്ട് 125 കിലോമീറ്റേഴ്സ് വരെ നമുക്ക് റേഞ്ച് കിട്ടുന്നതാണ്. ഒറ്റ ഫുൾ ചാർജ് നമ്മൾ ഈ 5 ആമ്പിൽ ചാർജ് ചെയ്യാൻ വേണ്ടി 5 hours വണ്ടിക്ക് എടുക്കുന്നുള്ളൂ. അതേസമയം അതേപോലെ ഫാസ്റ്റ് ചാർജിങ് ചാർജസ് ഫ്യൂച്ചറിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഡീലർഷിപ്സിലൊക്കെ വരുമ്പോൾ അവൈലബിൾ ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ നമുക്ക് അറൗണ്ട് 2 hours മാത്രമേ എടുക്കുന്നുള്ളൂ. ലെസ് ദാൻ 2 hours എന്നാണ് പറയുന്നത്. 2 hours ഫുൾ ചാർജ് ആവുന്നതാണ്. വണ്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 റൈഡിങ് മോഡ്സ് ആണുള്ളത്. ഒന്ന് എക്കോ മോഡ് ഉണ്ട്, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി മോഡാണ്, വേറെ ഒരെണ്ണം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പോർട്സ് മോഡാണ്. അതുപോലെ തന്നെ ഒരു പാർക്ക് മോഡെന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ടോട്ടൽ 4 മോഡ്സ് ഉണ്ടെന്ന് പറയാം. എക്കോ മോഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ ഒരു 125cc മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഫീലായിരിക്കും കിട്ടുന്നത്. അതേസമയം നമ്മൾ നേരെ സിറ്റിയിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്കൊരു 150cc മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഫീൽ കിട്ടും. അതേസമയം സ്പോർട്ടിലേക്ക് ഇടുകയാണെങ്കിൽ 200cc കിട്ടുന്ന ഫീൽ കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് സ്പോർട്സിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീലടിച്ചൊക്കെ പോകാൻ പറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണേലും ഈ 3 മോഡ് വെച്ച് ഒരു 3 വണ്ടി ഓടിക്കുന്ന ഒരു ഫീലായിരിക്കും ഒറ്റ വണ്ടിയിൽ നിന്ന് കിട്ടുന്നത്. വേറൊരു പ്രത്യേകതയാണ്. പാർക്ക് മോഡിൽ നമുക്ക് റിവേഴ്സ് കാര്യങ്ങൾ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി ചെറിയ പാർക്കിംഗ് ഏരിയാസിലൊക്കെ വലിയ സ്പീഡില്ലാണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി പാർക്ക് മോഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു കയറ്റത്തൊക്കെ നിൽക്കുമ്പോൾ റിവേഴ്സ് മോഡ് നമുക്ക് യൂസ് ആവുന്നതാണ്. വണ്ടിയുടെ പ്രൈസിങ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,43,999 റുപ്പീസാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഈ ഒരു കൈൻഡ് ഓഫ് മോട്ടോർ സൈക്കിൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ICE എൻജിൻ മോട്ടോർ സൈക്കിൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഓൾമോസ്റ്റ് പ്രൈസും ഈ ഓൾമോസ്റ്റ് പവറും ആയിരിക്കും വണ്ടിക്ക് കിട്ടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബ്രേക്ക് ഇൻ പീരീഡ് എന്നുള്ള രീതിയിൽ ഇപ്പം പല ഇലക്ട്രിക് ബൈക്സോ അല്ലെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഹൈ എൻഡ് റേറ്റ്സ് ആയിരിക്കും വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ICE എൻജിൻ്റെ റേറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിച്ച അടുത്ത ദിവസം മുതൽ നമ്മൾ ഓടിക്കാൻ തുടങ്ങുമ്പോൾ അതൊരു സേവിങ്സ് ആയിട്ട് തന്നെ നമുക്ക് കരുതാം. നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്ക് അറൗണ്ട് ചെയ്ത് നോക്കാം. നമ്മുടെ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് ആണ് വരുന്നത്. ബൈ ഫങ്ഷണറാണ്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് മൗണ്ട് ചെയ്തേക്കുന്നുണ്ടല്ലേ ഒരു പ്രത്യേക സ്ഥലത്തായിട്ടുണ്ട്, വിച്ച് ഇസ് റിയലി നൈസ്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ കേസിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കറങ്ങുന്നതായിരിക്കും വണ്ടി ഓടുന്ന സമയത്ത്. ഇപ്പോൾ ഇത് വണ്ടി നമുക്ക് ഓണാക്കാൻ അലൗഡ് അല്ല. ഇതാണ് നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പ്ലിറ്റ് സീറ്റ്സ് ആണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ചാർജിങ് ഏരിയ വരുന്നത്. ഇതാണ് ചാർജിങ് ഏരിയ. ഇവിടെയാണ് നമ്മുടെ ചാർജർ കണക്ട് ചെയ്യുന്നത്. ഒരു വലിയ 7-inch LCD ഡിസ്പ്ലേ ആണ്. ഓണാക്കാൻ കഴിയാത്തതുകൊണ്ട് എനിക്ക് ഓണാക്കി കാണിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ കിൽ സ്വിച്ച് കാര്യങ്ങൾ, ബാക്കി കുറേ ഫങ്ഷൻസ് ഉള്ള കുറേ സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് ക്ലച്ച്. വണ്ടിക്ക് ക്ലച്ച് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്. പൊതുവേ നമ്മൾ ഇലക്ട്രിക് ബൈക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട് ബ്രേക്കും ഇത് ബാക്ക് ബ്രേക്കും ആയിട്ടാണ് വരാറ്. അത് അങ്ങനെയല്ല. ഇവിടെയാണ് നമ്മുടെ ഏതാണ് മറന്നുപോയില്ലോ. ഇവിടെ നമ്മുടെ ബ്രേക്കും വരും, ഇവിടെ നമ്മുടെ ഗിയർ ലിവറും വരുന്നതായിരിക്കും. വണ്ടി കാണാനൊക്കെ ഒരു നീറ്റ് ICE എൻജിൻ ഉള്ള ഒരു വണ്ടിയുടെ ലുക്ക് തന്നെയാണ് വണ്ടിക്ക് കൊടുക്കുന്നത്. അതുതന്നെയാണ് എനിക്ക് വണ്ടിയിൽ കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത്. കൂടുതൽ മറ്റേ ഇലക്ട്രിക് വണ്ടികൾ സാധാരണ ചിളവാക്കുന്നത് പോലെ ഇതങ്ങനെ വലിയ ചിളവാക്കിയിട്ടില്ല. കീ ഇടാൻ പ്രത്യേകിച്ച് സ്വിച്ചൊന്നുമില്ല. കീലെസ് എൻട്രിയാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്.
വണ്ടിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അട്രാക്റ്റീവ് പ്രൈസിങ്ങിലാണ് വണ്ടി വന്നേക്കുന്നത്. 1,43,999 റുപ്പീസാണ്. എനിക്ക് തോന്നുന്നൊരു ICE എഞ്ചിൻ്റെ പ്രൈസിലാണ് ഇപ്പോൾ ഈ വണ്ടി വന്നേക്കുന്നത്. വിച്ച് ഇസ് നൈസ് പ്രൈസിങ്. പക്ഷേ ഇതൊരു ഓഫർ പ്രൈസാണ്. ജൂൺ 5 വരെ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തന്നെ അത് ബുക്ക് ചെയ്യണം. 999 റുപ്പീസാണ് ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത്. ഇത് നമുക്ക് മാറ്ററിൻ്റെ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ഓഫർ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ.